ഓൾ, ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ നാസ്തയാണ് കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പോഹയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. പോഹയ്ക്ക് വേണ്ടുന്ന അവൽ ഞാനിതുപോലെ വെള്ളത്തിലിട്ട് ജസ്റ്റ് ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. കഴുകി തോർത്തി വെക്കണം നമ്മൾ കേട്ടോ. അതിനുശേഷം അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് പച്ചമുളക്, സവാള, ഉരുളക്കിഴങ്ങ്, ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ ചട്ടിക്കകത്ത് ഇച്ചിരി എണ്ണ ഒഴിച്ച് നമ്മുടെ പച്ച കപ്പലണ്ടിയാണിത് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ചട്ടിയിലോട്ട് തന്നെ നമ്മൾ കുറച്ച് കടുക് ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, സവാള ഇതെല്ലാം അതിൽ ജസ്റ്റ് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാസ്തയാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് വെന്ത് വരണം കേട്ടോ, അതാണ് ഇതിൻ്റെ കണക്ക്. നല്ലതുപോലെ ഒന്ന് വഴണ്ടി വരുമ്പോൾ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. സിമ്പിളാണ് കേട്ടോ, എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതാ നമ്മൾ വറുത്ത് വെച്ചിരുന്ന കപ്പലണ്ടിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന പോഹയില്ലേ, അതും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കാം. പോഹ മീൻസ് അവലിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ നാട്ടിലെ പലചരക്കടകളിലൊക്കെ ഈ പോഹയുടെ അവല അവൈലബിൾ ആണ് കേട്ടോ. നോർത്ത് സൈഡിലുള്ള ആൾക്കാർക്കൊക്കെ ഇത് പരിചിതമായിരിക്കും ഈ നാസ്ത. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കും ഒരു വട്ടമെങ്കിലും. നമുക്ക് എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. നമുക്കതിലേക്ക് ആവശ്യത്തിന് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. സിമ്പിളായിട്ട് നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു നാസ്തയാണ്. കുട്ടികൾക്ക് ടിഫിനകത്തും ഒക്കെ നമുക്ക് കൊടുത്തു വിടാം കേട്ടോ. നമുക്ക് വേണ്ടി ഇതിനകത്ത് ബട്ടാണ, ക്യാരറ്റ്സ് ഇതൊക്കെ ആഡ് ചെയ്യാം, അതൊക്കെ ഓപ്ഷണലാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ പോഹ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. താങ്ക്